ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സ്നോഡ്രോപ്പ്. അഗെയിൻ ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതെന്താ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും പർപ്പിളിൽ നിന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാറ് പതിവാണ്. അപ്പോൾ ഇത് വന്നിട്ട് ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടറാണ്. ഇത് എന്താണെന്ന് ഞാൻ അധികം പറഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ല, എല്ലാവർക്കും വളരെ അറിയാം. അപ്പം എനിക്കിത് വളരെയധികം ബെനിഫിറ്റാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പിന്നീട് പറയാം. ഇതെൻ്റെ 3-ാമത്തെയോ 4-ാമത്തെയോ മറ്റേ ബോട്ടിലാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ലിങ്ക് വന്നിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.